ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് ഗിനി പിഗ്സിനെ പറ്റിയാണ്. നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവാം ഗിനി പന്നികളെ കുറിച്ച്. രണ്ട് തരത്തിലുള്ള ഗിനി പിഗ്സിനെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. അവയാണ് അബിസീനിയൻ ഗിനി പിഗ്സ് ആൻഡ് പെറൂവിയൻ ഗിനി പിഗ്സ്. അബിസീനിയൻ പിഗ്സിനേക്കാളും രോമ വളർച്ച കൂടുതലാണ് പെറൂവിയൻ പിഗ്സിന്. അബിസീനിയൻ ഇനത്തിൽപ്പെട്ട ഗിനി പിഗ് പൊതുവായുള്ള ഒരു വളർത്തു മൃഗമാണ്. അബിസീനിയൻ അതിൻ്റെ രോമം കൊണ്ട് തന്നെ മറ്റ് ഗിനി പിഗ്സുകളിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്നു. ഗിനി പിഗ്സുകളുടെ ഏറ്റവും പഴയ ഇനങ്ങളിൽ ഒന്നാണ് അബിസീനിയൻ. അത് എത്യോപ്യയിൽ നിന്നല്ല ഉത്ഭവിച്ചത്. അതിൻ്റെ പേരിൻ്റെ യഥാർത്ഥ ഉറവിടം വ്യക്തമല്ല. എന്നിരുന്നാലും ഇത് തെക്കേ അമേരിക്കയിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്നറിയപ്പെടുന്നു. വിക്ടോറിയൻ ഇംഗ്ലണ്ടിലെ ഒരു അദ്വതീയ കോട്ട് കാരണം ഒരു പ്രദർശനത്തിനെന്ന നിലയിൽ അബിസീനിയൻ വളരെയധികം ശ്രദ്ധ ആകർഷിച്ചു. ഭാഗിക നിറത്തിലുള്ള കോട്ടുകളുള്ള ഒരു ജോഡി അബിസീനിയൻ മറ്റ് അബിസീനിയനിൽ നിന്ന് വ്യത്യസ്തരാണ്. അബിസീനിയൻ മറ്റ് ഗിനി പിഗ്സിൽ നിന്ന് വ്യത്യാസമായ കോട്ടുകൊണ്ട് വേർതിരിച്ചിരിക്കുന്നു. ഒരു അബിസീനിയന്റെ മുടിക്ക് ഏകദേശം 1.5 ഇഞ്ച് നീളമുണ്ട്. റോസെറ്റുകൾ എന്ന് അറിയപ്പെടുന്ന ഇവ മുടിയുടെ ചുഴികളാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. പ്രദർശന നിലവാരമുള്ള അബിസീനിയൻ 8-10 വ്യത്യസ്ത റോസെറ്റുകൾ ഉണ്ടാകും. പല നിറങ്ങളിലും പാറ്റേണുകളിലും വരുന്നു. അതിൽ ബ്രിൻഡിൽ, പാർട്ട് കളർ എന്നിവ ഉൾപ്പെടുന്നു. എന്നിരുന്നാലും അനുയോജ്യമായ റോസെറ്റുകൾ ഉപയോഗിച്ച് ഒരു അബിസീനിയനെ വളർത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കൂടാതെ വളർത്തുമൃഗങ്ങളുടെ നിലവാരമുള്ള പല അപൂർണമായ കോട്ടുകളുണ്ട്. ഒരു അബിസീനിയൻ്റെ കോട്ടിൻ്റെ പ്രത്യേകത എന്നാൽ പ്രത്യേക പരിപാലനവും ഇവയ്ക്ക് ആവശ്യമാണ്. മറ്റു മിക്ക KV ഇനങ്ങളെക്കാളും കൂടുതൽ ഊർജസ്വരരാണ് അബിസീനിയൻ വിശേഷിക്കപ്പെടുന്നത്. എന്നാൽ അന്വേഷണാത്മക സ്വഭാവം കാരണം ഇവയെ പരിശീലിപ്പിക്കാൻ എളുപ്പമാണ്. ഒരു കറുത്ത അബിസീനിയൻ മാരകമായ വൈകല്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 2 റോൺ അബിസീനിയൻകാരെ വളർത്തുന്നത് കാരണം അവർ നിറം ഉണ്ടാകുന്ന വെളുത്ത ജീനുമായി ബന്ധപ്പെട്ട ജനിതക പ്രശ്നങ്ങളുള്ള സന്തതികളെ ഉൽപ്പാദിപ്പിക്കും. എന്നിരുന്നാലും ഒരു അബിസീനിയൻ മറ്റേതെങ്കിലും നിറത്തിലേക്ക് സുരക്ഷിതമായി വളർത്താം. എന്തുകൊണ്ടാവാം അബിസീനിയൻ ഗിനിപ്പന്നി അതുല്യമായത്? റോസെറ്റ് എന്ന് വിളിക്കപ്പെടുന്ന ടഫ്റ്റുകളുള്ള സാധാരണമായ പരുക്കൻ കോട്ട് കാരണം അവർ പ്രശസ്തരാണ്. അബിസീനിയൻ്റെ ശരീരത്തിന് പിറകിലും ഇരുവശത്തും ഉൾപ്പെടെ ഏകദേശം 6 മുതൽ 8 വരെ റോസെറ്റുകളുണ്ട്. റോസെറ്റുകൾ ഇല്ലാത്ത സ്ഥലങ്ങൾ അവയുടെ വയറും തലയും മാത്രമാണ്. ഈ ഇനത്തിന് അനുയോജ്യമായ അങ്കിയിൽ ഒരു പ്രത്യേക കേന്ദ്രത്തോടുകൂടിയ തുല്യമായി രൂപം കൊണ്ട റോസെറ്റുകൾ ഉൾപ്പെടുന്നു. അതിൽ നിന്ന് അധിക രോമങ്ങൾ പുറത്തു വരുന്നില്ല. അബിസീനിയന് ഇരട്ടയെണ്ണം റോസെറ്റുകൾ ഉണ്ടാവാനുള്ള കാരണം ഈ സവിശേഷത സമിതിയായി രൂപപ്പെടണം എന്നതാണ്. ഒരു മികച്ച കോട്ടിന് വലതുവശത്തും ഇടതു തോളിലും റോസെറ്റുകൾ ഉണ്ടാകും. പിറകിൽ 4-2 ഇടുപ്പിൻ്റെ ഓരോ വശത്തും 1. ഓരോ റോസെറ്റും എവിടെ തുടങ്ങുന്നു, എവിടെ അവസാനിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചകങ്ങളായിരിക്കും റോസെറ്റുകളുടെ അരികുകൾ. അബിസീനിയന്റെ വ്യക്തിത്വവും സ്വഭാവവും ഗിനിയപ്പന്നി ഉടമകൾ, ബ്രീഡർമാർ, പെരുമാറ്റ വിദഗ്ധർ എന്നിവർക്കിടയിൽ ഈ ഇനം വളരെ വികൃതിയായിരിക്കുമെന്ന് അഭിപ്രായ സമന്വയമുണ്ട്. മറ്റെല്ലാ ഇനങ്ങളെക്കാളും വികൃതിയാണ് ഇവ. എന്നാൽ സത്യസന്ധമായി മറ്റുള്ളവരെ അപേക്ഷിച്ച് അവരെ കൂടുതൽ കുഴപ്പത്തിലാക്കുന്നത് അവരുടെ ഉത്സാഹവും ജിജ്ഞാസയുമുള്ള വ്യക്തിത്വങ്ങൾ മാത്രമാണ്. ഇവർ ഒരുപാട് വ്യക്തിത്വമുള്ള വലിയ ഗിനിപ്പന്നികളാണ്. എല്ലാ ഇനങ്ങളും മനുഷ്യരുടെ കൂട്ടായ്മയെ സ്നേഹിക്കുന്നു. പക്ഷേ ഈ പ്രത്യേക ഇനം
മറ്റുള്ളവരെക്കാൾ കൂടുതൽ ശ്രദ്ധ നേടുന്നു. ഇനി പെറൂവിയൻ ഗിനി പന്നിയെ പറ്റി പറയുകയാണെങ്കിൽ, അസാധാരണമായ നീണ്ട രോമങ്ങൾ ഒരു ഓട്ടോസോമൽ റിസീവീസ് ജീൻ മൂലമാണ്. രോമങ്ങളുടെ നീളം കാരണം പെറൂവിയൻ ഗിനി പന്നികൾക്ക് സ്വയം പരിപാലിക്കാൻ കഴിയുന്നില്ല. കൂടാതെ അവരുടെ മേലിൽ അല്ലെങ്കിൽ ശരീരത്തിൽ ചർമ്മത്തിൽ അണുബാധയുണ്ടാകാൻ സാധ്യതയുള്ളതാണ്. രോമങ്ങൾ പലപ്പോഴും മണ്ണ് ആകുന്നതിനാൽ ഈച്ചയുടെ ആക്രമണത്തിന് പ്രത്യേക അപകട സാധ്യതയുണ്ട്. ഈ അവസ്ഥകൾ മൃഗങ്ങളുടെ ക്ഷേമത്തെ ദോഷകരമായി ബാധിക്കും. അസ്വസ്ഥത മുതൽ തീവ്രമായ വേദന വരെ. ഗിനി പന്നിയുടെ രോമങ്ങൾ ഇനങ്ങൾക്കിടയിൽ വ്യത്യാസപ്പെടുന്നു. നീളമുള്ള മുടിയുള്ള വിവിധ ഇനങ്ങളുണ്ട്. അവയിൽ ഏറ്റവും പ്രസിദ്ധമായത് പെറൂവിയനാണ്. തലയിലും ശരീരത്തിലുടനീളം നീളമുള്ളതും സിൽക്കി രോമങ്ങളും വളരുന്നു. അതിനാൽ മൃഗത്തിൻ്റെ ഏത് അഗ്രമാണെന്ന് തിരിച്ചറിയാൻ പ്രയാസമാണ്. മുടിക്ക് 50 സെന്റിമീറ്റർ വരെ നീളമുണ്ടാകും. സാധാരണയായി മുടിനീളമുള്ള ഗിനി പന്നികൾക്ക് അവരുടെ രോമങ്ങൾ സ്വയം പരിപാലിക്കാൻ കഴിയും. പക്ഷേ ഇത് പെറൂവിയന് അസാധ്യമാണ്. നീളമുള്ള കോട്ട് മാറ്റിങ്ങിന് വളരെ ദുർബലമാണ്. അവിടെ രോമങ്ങൾ ഇടതൂർന്നതും പതിവായി പരിപാലിക്കാതെ തന്നെ വേഗത്തിൽ വളരുന്നു. സ്ഥിരമായി വളർത്തൽ അല്ലെങ്കിൽ ക്ലിപ്പിംഗ് ട്രിമ്മിംഗ് ശുപാർശ ചെയ്തിട്ടുണ്ടെങ്കിലും നീളമുള്ള മുടിയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ തടയുമെങ്കിലും ഗിനിയ പന്നികൾക്ക് ഈ നടപടിക്രമങ്ങൾ അസ്വസ്ഥതയും സമ്മർദ്ദവും തോന്നിയേക്കാം. പതിവ് പരിപാലനം അല്ലെങ്കിൽ ട്രിമ്മിംഗ് സമ്മർദ്ദമുണ്ടാക്കാം. അത് വേദനാജനകവുമാണ്. ഈ ഘട്ടങ്ങളിലെല്ലാം ഈ ഗിനി പന്നികളുടെ ജീവിത നിലവാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യും. ഗിനിയ പിഗ്സിൻ്റെ ശരീര താപനിലയെ ഫലപ്രദമായി നിയന്ത്രിക്കാനുള്ള കഴിവ്, നീണ്ട രോമങ്ങളുടെ പ്രഭാവം. പക്ഷേ പെറൂവിയൻ ഗിനി പന്നികൾ ഹ്രസ്വമായ പാരിസ്ഥിതിക സാഹചര്യങ്ങളിൽ താപ അസ്വസ്ഥതയ്ക്ക് സാധ്യത കൂടുതലാണ്. ഗിനി പിഗ്സിനെ പറ്റി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, അബിസീനിയൻ എന്ന ഇനത്തിന് ഷോർട്ട് കോട്ടായിരിക്കും, അതായത് രോമ വളർച്ച കുറവ്. അതുപോലെ തന്നെ പെറൂവിയൻ എന്ന ഗിനി പിഗ്സിന് രോമ വളർച്ച കൂടുതലായിരിക്കും, അതായത് ലോങ് കോട്ടായിരിക്കും. അതുകൊണ്ടാണ് ലോങ് കോട്ടായതുകൊണ്ട് തന്നെ അതിന് മെയിൻ്റെനൻസ് കൂടുതലാണ് ഉണ്ടെന്ന് പറയുന്നത്. ഇടയ്ക്കിടെ ഇതിനെ ഒന്ന് കുളിപ്പിച്ച് ഫ്രഷാക്കി രോമമൊക്കെ ഒന്ന് ട്രിം ചെയ്ത് ചീവിയൊക്കെ മസാജൊക്കെ ചെയ്ത് ഒന്ന് ഫ്രഷാക്കി ഇടുവാണെങ്കിൽ അതിൻ്റെ മെയിൻ്റെനൻസ് നമുക്ക് കുറയും. അത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ഓക്കെ, ബൈ.